മെയിൻ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് ഗ്രൗട്ട് എന്നാണ് ഇടല്? അന്ന് തന്നെ ഇടാറുണ്ടോ അതോ പിറ്റേന്ന് ഇടല്? ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ മെയിൻ കോൺക്രീറ്റ് കഴിഞ്ഞ് അന്ന് തന്നെ അതൊന്ന് ജസ്റ്റ് ഉണക്കം വെച്ച് തുടങ്ങുന്ന ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ ഗ്രൗട്ട് കലക്കി ഒഴിക്കണം. എല്ലാവരും പിറ്റേന്ന് ചെയ്യും. പിറ്റേന്ന് ചെയ്താൽ എന്താ വെച്ചാൽ കുറച്ച് ദിവസങ്ങൾ കുഴപ്പമുണ്ടാവില്ല, ഒരു കുറച്ച് കാലം കഴിഞ്ഞാൽ അത് ഫുള്ള് പൊളിഞ്ഞു പോരും. നമ്മളിത് കോൺക്രീറ്റ് കഴിഞ്ഞ് അന്ന് തന്നെ നമ്മൾ കോൺട്രാക്ടർ പറഞ്ഞ് എല്ലാവരും പിറ്റേന്ന് ചെയ്യല്, ഷായി നിൽക്കരുത്, ഇന്ന് തന്നെ ചെയ്യുന്ന രീതിയിൽ പറഞ്ഞ് ഇന്ന് തന്നെ ഫുള്ള് ഗ്രൗട്ടൊക്കെ പറഞ്ഞ് ഫുള്ള് റെഡി ആക്കുന്നുണ്ട്. ഈ ഒരു മഴവെള്ളമൊക്കെ വന്ന് അവിടെ ഇവിടെയും കുഴിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും അതിൽ നിൽക്കാതിരിക്കാൻ നമ്മൾ ഗ്രൗട്ട് കലക്കി പറഞ്ഞത് ഏറ്റവും മുകളിൽ ടെറസിൻ്റെ. അപ്പോൾ ഗ്രൗട്ടിൽ കലക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴവെള്ളമൊക്കെ ആകുമ്പോൾ കറക്റ്റ് സ്ലോപ്പ് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ആ ഒരു രീതിയിലേക്ക് തന്നെ കറക്റ്റ് മഴവെള്ളം പോവും, തങ്ങി നിൽക്കില്ല. നമുക്ക് ലീക്ക് കാര്യങ്ങളൊക്കെ അതുകൊണ്ടാണ് വരിക. അപ്പോൾ ഗ്രൗട്ട് കലക്കി പറഞ്ഞത് അന്ന് തന്നെ മാക്സിമം എല്ലാവരും അന്ന് തന്നെ ആക്കാൻ നോക്കുക, പിറ്റേന്ന് സമ്മതിക്കരുത്. കൂടുതൽ ടിപ്സ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഫോളോ ചെയ്യുക. ഇതുവരെയുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ വീട് പണിൻ്റെ കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് ഫോളോ ചെയ്യാം. കോൺക്രീറ്റിൻ്റെ അന്ന് തന്നെ ഗ്രൗട്ട് വയ്ക്കണം എന്നുള്ളത്.